ഫ്രണ്ട്സ്, ഇതൊരു പഴയകാല ഗുഹയാണ്. ഗുഹയല്ല, കല്ലിൽ ഉള്ളൊരു സംഭവമാണ്. എന്നാലും കൊള്ളാം. ഇവിടെ വരുമ്പോൾ കാണാൻ പറ്റും. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. നല്ല കാറ്റുണ്ട് ഇപ്പോൾ. ഫ്രണ്ട്സ്, ഇത് വന്നിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ജൈന ക്ഷേത്രമാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് തമിഴ്നാട്ടിലോട്ടാണ്. തമിഴ്നാട്ടിലെ മാർത്താണ്ഡം അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. അവിടെ നമ്മുടെ ചിത്രാൽ മലൈ കോവിൽ, അതായത് നമ്മുടെ 9-ാം നൂറ്റാണ്ടിലെ ഒരു ചരിത്രപ്രസിദ്ധമായ സ്ഥലത്തിലോട്ടാണ്. 9-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ഒരു ജൈന ക്ഷേത്രമായിട്ടുള്ള ഒരു സ്ഥലത്തിലോട്ടാണ്. ഇതാണ് അങ്ങോട്ടുള്ള എൻട്രി ഗേറ്റ്. എൻട്രി എന്ന് പറയുമ്പോൾ ഒരു ആർച്ച് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ചിത്രാൽ മലൈ കോവിൽ. അത് 9-ാം നൂറ്റാണ്ടിൽ ഇത് വന്നിട്ട് ജൈന മതവിശ്വാസികളുടെ ഒരു ആരാധന ആലയമായിരുന്നു. അതിപ്പോൾ കാലഹരണപ്പെട്ട് ഇതിപ്പോൾ ഇവിടുത്തെ വിശ്വാസികളുടെ ഒരു ക്ഷേത്രമായിട്ട് അവരെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് നടത്തുന്നത്, ഇപ്പോൾ ഇതിൻ്റെ ഫുള്ള് കാര്യങ്ങളെല്ലാം നടത്തുന്നത് വന്നിട്ട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്. അവരാണ് ഫുള്ള് ഇതിൻ്റെ ഇതെല്ലാം നോക്കുന്നത്. നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം അകത്തോട്ട് പോയിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എല്ലാം എടുക്കുന്നതാണ്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ആയിട്ട് ചെറിയൊരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇവിടുത്തെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ ഈ വില്ലേജിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ലാംഗ്വേജിലുണ്ട്. തമിഴിലുണ്ട്, ഹിന്ദിയിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്. എല്ലാ ലാംഗ്വേജിലും അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ക്രിസ്തു വർഷത്തിന് മുമ്പാണ് ഈ ജൈന മതക്കാരിവിടെ ഈ ടെമ്പിൾ പണിയുന്നത്. അതായത് ക്രിസ്തു വർഷത്തിന് 1 നൂറ്റാണ്ട് മുമ്പാണ് ഒരു ഈ ടെമ്പിൾ ഇവിടെ പണിയുന്നത്. അതിനുശേഷം കാലഹരണപ്പെട്ട് വന്നതിന് ശേഷമാണ് ഇത് പിന്നെ അവർ ഇവിടുത്തെ ഒരു ടെമ്പിളാക്കുകയും നിരവധി സംഭവങ്ങൾ ഇവിടെ ചെയ്യുകയും ചെയ്തു. നമ്മളത് പറഞ്ഞ വഴിയിൽ നമുക്ക് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ രാവിലെ വരാനുള്ളായിരുന്നു. രാവിലെ വന്നിട്ട് നമുക്ക് സൂര്യോദയമൊക്കെ കാണാമായിരുന്നു അടിപൊളിയായിട്ട്. നമുക്ക് ദൂരെയായിട്ട് നമ്മുടെ പശ്ചിമഘട്ടം ഫുള്ളായിട്ട് കാണാം. ഫ്രണ്ട്സ്, ഇതൊരു പഴയകാല ഗുഹയാണ്. ഗുഹയല്ല, കല്ലിൽ ഉള്ളൊരു സംഭവമാണ്. എന്നാലും കൊള്ളാം. ഇവിടെ വരുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. വരുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലുള്ള ചെറിയൊരു കുളമല്ല, മഴവെള്ളം കെട്ടി നിന്നുള്ള ഒരു സംഭവമാണ്. എങ്കിലും കൊള്ളാം. ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്ന അതിമനോഹരമായ കാഴ്ചയാണ്. എന്തായാലും സൂപ്പർ സ്ഥലമാണ്. ഇവിടെ വരുന്നതിന് പ്രത്യേകിച്ച് ടിക്കറ്റും കാര്യമൊന്നുമില്ല. നമ്മളെ വണ്ടി 2 വീലറിനാണെങ്കിൽ 5 രൂപ കൊടുത്താൽ മതി. അതേപോലെ തന്നെ കാറ് അതേപോലെയുള്ളതിനൊക്കെ 15 രൂപയാണ് ചാർജ്. നമ്മുടെ മാർത്താണ്ഡത്ത് നിന്നും ഏതാണ്ട് ഒരു 5 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മളെല്ലാവരും വന്നൊന്ന് കാണാൻ ശ്രമിക്കുക. ഇപ്പം നല്ല അടിപൊളി വെയിലാണ് സംഭവം. നല്ല വെയിലാണ്. ഒരു രാവിലെ അല്ലെങ്കിൽ ഇവിടെ ഓപ്പൺ ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്യും. 8 മണി മുതൽ 5 മണി വരെയാണ് പ്രവേശന ടൈം. ആ ടൈമിൽ വന്നാൽ നിങ്ങൾക്ക് ഇവിടെ ഉള്ള നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇനി നമുക്ക് ആ ക്ഷേത്രത്തിനകത്തോട്ടൊന്ന് പോവാം. ആ സൈഡാണ് ക്ഷേത്രം. നമ്മൾ ഈ വ്യൂ പോയിന്റ് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് കാറ്റുള്ളതുകൊണ്ട് വെയിൽ അറിയാൻ പറ്റുന്നില്ല. നല്ല അടിപൊളിയാണ്. അപ്പം ഫ്രണ്ട്സ്, ഈ വഴിയാണ് നമുക്ക് ക്ഷേത്രത്തിലോട്ട് കയറാനുള്ളത്. നമ്മൾ നടന്നു വരുന്ന വഴിയിൽ നമുക്കിവിടെ ഇരിക്കാൻ വേണ്ടി കല്ലിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ സെറ്റും. നമ്മൾ നടന്ന് തളർന്ന് വരുമ്പോൾ നമുക്കിവിടെ കയറി വിശ്രമിക്കാവുന്നതാണ്. ഇവിടെ കല്ലിലൊക്കെ കുറേ ആൾക്കാരുടെയൊക്കെ പേരുകളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. വേണ്ടേ, ഈ വഴിയാണ് നമുക്ക് പോകാനുള്ളത്. എന്തായാലും നമുക്ക് മുകളിൽ പോയി നോക്കാം. ഈ പടിക്കെട്ട് കയറിയാണ് പോകാറ്. അതിലും ഇവിടെ വരുന്നത് ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. നമുക്ക് ചരിത്രം കുറച്ച് പഠിക്കാൻ സാധിക്കും. അവിടെ കല്ലിൽ തീർത്തൊരു ഇതുണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ എൻട്രി ടൈം എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 8 മണി മുതൽ 4 മണി വരെയാണ്. ക്ലോസിങ് ടൈം വന്നിട്ട് 5 മണി. നമുക്ക് എന്തായാലും ഇവിടെ എല്ലാം ഒന്ന് നടന്ന് കാണാം. നല്ല അടിപൊളി പാറക്കെട്ടാണ് കേട്ടോ.
ഇവിടെ ഉള്ള വ്യൂ അല്ല സൂപ്പർ വ്യൂ ആണ്. കണ്ടേ ചെറിയ ചെറിയ ഗുഹകളും കാര്യമൊക്കെ ഉണ്ട്. ഇതിനകത്തെല്ലാം ഉണ്ടെന്ന് അറിഞ്ഞൂടെ. ഇതിൻ്റെ ഇടയിൽ ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം കേട്ടോ. ഇങ്ങനെ പണ്ടുള്ള കാലത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഇവിടെ വന്നൊക്കെ കിടന്നതാണ്. ഇപ്പോൾ ഫ്രണ്ട്സ് താഴോട്ട് പോകാൻ വേണ്ടി സ്റ്റെപ്പുണ്ട്. നമുക്ക് എന്തായാലും താഴോട്ട് പോയി നോക്കാം താഴോട്ടുള്ള കാഴ്ചകളൊക്കെ എന്താണെന്നുള്ളത്. ഇവിടെ കല്ലിലൊക്കെ കണ്ട ജൈന മതക്കാരുടെ സംഭവമൊക്കെ ഇവിടെ ഉണ്ട്. കണ്ട് കൊത്തി വെച്ചിട്ടുണ്ട് കല്ലിൽ. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു നാഗദൈവത്തിൻ്റെയൊക്കെ ഒരു ശില്പമൊക്കെ കൂടെ കൊത്തി വെച്ചിരിക്കുന്ന കാണാം. ഇനിയും കുറേ ഉണ്ട് ചുറ്റി നടന്ന് കാണാൻ വേണ്ടി. നമുക്ക് എന്തായാലും അങ്ങോട്ട് മുന്നോട്ട് പോയി ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ കാണാം. ഇവിടുന്ന് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കല്ലിൽ അവർ ചെയ്തിരിക്കുന്ന ഓരോ സംഭവങ്ങളാണ്. ഓരോന്നും അതിൻ്റേതായ ഡീറ്റെയിലിങ്ങിൽ ചെയ്തിട്ടുണ്ട്. അതായത് 9-ാം നൂറ്റാണ്ടിൽ ചെയ്തൊരു സംഭവമാണിത്. വേണ്ട ഈ കല്ലിൻ്റെയൊക്കെ ശക്തി അതേപോലെ തന്നെ ചെയ്തിരിക്കുന്ന. ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ കണ്ടൊരു കാഴ്ചയാണ്. ആരോ എൻ്റെ ചാനലിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു, ഹൈടെക് ട്രാവൽ. ആരാണെന്ന് അറിഞ്ഞൂടാ, എങ്കിലും എഴുതിയവർക്ക് വളരെയധികം നന്ദിയുണ്ട്. മീൻസ് അവിടെ നമ്മൾ മുകളിലോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് താഴെ ഉള്ളത് ക്ഷേത്രമാണ്. മുകളിൽ വന്നിട്ട് ഈ ഗോപുരത്തിൻ്റെ അവിടെ നല്ല കരിങ്കല്ലിൽ തീർത്തൊരു സംഭവമാണിത്. അതിനകത്ത് കയറാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് കയറാൻ പറ്റുമെങ്കിൽ അതിനകത്തുള്ളത് എന്താണെന്ന് നോക്കാം. നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ അവരുടെ പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. രാജാ ലവ് വിജി. കൊള്ളാം. എന്തായാലും അതേപോലുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും. അല്ലേ, ഹാർട്ടിൻ്റെ സിമ്പിളൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. ഈ ചെറിയൊരു പൊന്തിനകത്തൂടെയാണ് അകത്തോട്ട് കയറി വന്നാൽ ഇനി തിരിച്ചിറങ്ങാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. ഓക്കെ, ഇനി എന്തായാലും വെളിയിലോട്ട് പോകാം. സേഫായിട്ട് വെളിയിൽ വന്നിരിക്കുകയാണ്. എന്തായാലും സൂപ്പറായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അതായത് ആ ക്ഷേത്രത്തിൻ്റെ താഴോട്ട് നമ്മൾ ഒരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ചെറിയ രീതിയിൽ കുളം കാണാം. നമ്മൾ ആദ്യം കണ്ട ആ കുളമല്ല, ഇത് മുകൾ ഭാഗത്ത് വരുമ്പോൾ കാണാൻ പറ്റും. മുകളിലോട്ട് നമ്മൾ വരുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും. അവിടെ മീനുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ചെറിയ രീതിയിൽ ചെറിയ മീനൊക്കെ ഉണ്ട്. തിലോപ്പിയാണെന്ന് തോന്നുന്നു. 2-3 ഐറ്റം മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് കുളമെന്ന് പറയാൻ പറ്റില്ല. അവർ ഈ മോളി എന്ന് പറഞ്ഞ വെള്ളം ഉണ്ടല്ലോ, വെള്ളത്തിനെ അവർ കെട്ടി ഇങ്ങനെ നിർത്തിക്കണതുണ്ട്. ഇങ്ങനെ ഇവിടെ നിന്ന് കെട്ടി ചെറിയൊരു കുളം പോലെ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം കൊള്ളാം. എന്തായാലും വെള്ളം വരുമ്പോൾ തടഞ്ഞു നിന്ന് നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവാം. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. നല്ല കാറ്റുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തായാലും തിരിച്ചു പോകാം. ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ ആയിട്ട് ഒരു വാണിംഗ് ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അവരെഴുതി ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, വാണിംഗ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള സംഭവങ്ങൾ
നശിപ്പിക്കാനോ ഇവിടെ നിന്ന് വല്ല എടുത്തുകൊണ്ട് പോകാനോ ഒക്കെ ശ്രമിച്ചാൽ 1,00,000 രൂപ ഫൈന്, അതേപോലുള്ള കാര്യമെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള ടൈം ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വ്യത്യസ്തമായ ട്രാവൽ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.